ഇടോ ഇടോ സുന്ദരിയല്ലേ എന്താ കള്ള സ്വഭാവം എനിക്ക് കള്ള സ്വഭാവം ഉണ്ടല്ലോ. വായന്റെ ഉള്ളിൽ കൊക്കിടാൻ കാക്കുമേ എന്താണ് നീ കാണിക്കണേ? അതാ എന്റെ കണ്ണു കൊണ്ടിക്കൊണ്ട് പോകാൻ തോന്നല്ലേ? മൂക്കിന് നല്ലോണം കടിച്ച് കണ്ണിന് കടിച്ച്. നീ എന്തെല്ലാം പറയും പറ, ഞാൻ ഇവിടെ കേട്ടോണ്ട് റെക്കോർഡാക്കിക്കൊണ്ടിരിക്കാം. നീ പറ നിന്റെ ഭാഷയിൽ എന്താണെന്ന് നിനക്ക് പറയാം. ഇതെല്ലാം പറ കേട്ടാ. എന്ത് വിട്ടിട്ട് പോയതിന് സങ്കടം പറയണ്ടതാണ് അല്ല അടിച്ച നിങ്ങൾ അച്ഛൻ പനിക്കോ അതെന്ന് അടിച്ചു നിങ്ങള് അച്ഛപ്പാ അടിച്ചോ ആന്ന് അടിച്ചോ നിങ്ങള് അടിച്ചുവല്ലോ അതൊക്കെ അടിച്ചമ്മ അച്ഛനിക്കോ സുന്ദരിക്ക് ആന്ന് ഗോലി വലയാവുണ്ട് അടിക്കത്ര നീ അമ്മേ നോക്കിയ ഒറ്റ കൊത്തു കൊത്തി